ആ വന്നവരുടെ ഭാഷ ആദ്യം പ്രാകൃതമായിരുന്നു, പിന്നെ സംസ്കരിച്ചത് സംസ്കൃതമായി. ആ സംസ്കൃതവും ഇവിടത്തെ പഴന്തമിഴും കൂടിക്കലർന്നിട്ടൊരു വെങ്കല ഭാഷയുണ്ടായി. ആ വെങ്കല ഭാഷയുടെ പേര് മണിപ്രവാളം എന്നാണ്. മണി എന്ന് പറഞ്ഞാൽ രത്നം, പ്രവാളം എന്ന് പറഞ്ഞാൽ പവിഴം. രത്നവും പവിഴവും കൂട്ടിക്കലർത്തിയതുപോലെ സംസ്കൃതമാകുന്ന രത്നവും കേരള ഭാഷയാകുന്ന ആ തമിഴും കൂട്ടിക്കലർത്തിയിട്ടൊരു ഭാഷയുണ്ടായി, മണിപ്രവാളം. ആ മണിപ്രവാളം എന്ന ഭാഷയുടെ ലക്ഷണ ഗ്രന്ഥമാണ് ലീലാതിലകം. ആ മണിപ്രവാള ഭാഷ പിന്നീട് വളർന്ന് അതിനെ സംസ്കൃത പദങ്ങൾ കുറെ ഒഴിവാക്കി കുറെ സ്വീകരിച്ചു, തമിഴ് പദങ്ങൾ കുറെ ഒഴിവാക്കി കുറെ സ്വീകരിച്ചു. പിന്നെ ഇവിടെ തന്നെ പൊട്ടിമുളച്ച പച്ചമലയാളങ്ങളും ചേർത്തിട്ട് പല വിധത്തിലുള്ള സാഹിത്യകൃതികൾ ഉണ്ടായി, പാട്ടുകൾ ഉണ്ടായി. ആദ്യത്തെ പാട്ട് സംസ്കൃതാക്ഷരമാല മലയാള ഭാഷ സ്വീകരിക്കുന്നതിന് മുമ്പ് ദ്രമിഡ സംഘാതാക്ഷര നിബദ്ധമായിരിക്കുന്ന പാട്ട്, അതാണ് ശ്രീരാമകവിയുടെ ഇരാമചരിതം പാട്ട്. അതാണ് മലയാള ഭാഷയിലെ ആദ്യത്തെ സാഹിത്യകൃതി. അതിനുശേഷമാണ് കൃഷ്ണപ്പാട്ടുണ്ടായത്, കൃഷ്ണഗാഥ ഉണ്ടായത്. അതിനുശേഷമാണ് കിളിപ്പാട്ടുണ്ടായത്. കിളിപ്പാട്ട്, ഈ പാട്ടുകളിലൂടെ മലയാള ഭാഷ വികസിച്ച് ഇവിടെ ഒരു ഭാഷയുണ്ടായി. മലയാള നാട്ടിൽ ഉണ്ടായ ഭാഷയുടെ പേര് മലയാഴ്മ എന്നാണ്. മലയാളം എന്ന ഭാഷയുടെ പേരായിരുന്നില്ല, നാടിന്റെ പേരായിരുന്നു. കേരളം എന്നത് പിന്നെ വാക്ക് പിന്നീട് വരുന്നുള്ളൂ. മലയാള നാട്ടിലെ ഭാഷയുടെ പേര് മലയാഴ്മ എന്നാണ്. മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം കാൽബൽ സാഹിബ് എഴുതുന്നത് മലയാഴ്മയുടെ വ്യാകരണം എന്നാണ്. മലയാഴ്മയുടെ വ്യാകരണം. യേശുദാസ് പാടി അതിമനോഹരമായ നമ്മുടെ MG രാധാകൃഷ്ണൻ ചിട്ടപ്പെടുത്തിയ ഒരു ലളിതഗാനമുണ്ട്. ആ ലളിതഗാനത്തിൽ സാമൂരിക്കോലോത്തെ മേൽക്കോയ്മയും മങ്ങാത്ത മായാത്ത മലയാഴ്മയും നിലനീല നിന്ന മണലാഴിയിൽ എഴുതാൻ തുനിഞ്ഞ പടനായകന്റെ കഥ ഇന്നെന്റെ ഉണ്ണിക്കരങ്ങേറുവാൻ അരിയ കണ്ണാടി ചില്ലൊത്ത തീരങ്ങളിൽ പറയുമാമാങ്കം പല കുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ എന്ന പാട്ടില്ലേ, മലയാഴ്മ. ഈ മലയാഴ്മ എന്ന ഭാഷ, മലയാളം എന്ന നാട്, ഈ ചേര രാജാക്കന്മാരുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു പാമ്പിനെ ആളുകൾ വിളിച്ച പേരാണ് ചേരപ്പാമ്പ്. അങ്ങനെ ചേര എന്നുള്ള വാക്കുണ്ടായത്, ചേരപ്പാമ്പ്. ഈ ചേരന്മാരുടെ കടൽക്കരയാണ് ചേരളം. ആ ചേരളം പിന്നെ പറഞ്ഞു തമിഴിൽ നിന്ന് സംസ്കൃതത്തിലേക്ക് മാറുമ്പോ ഒരുപാട് പദങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാഷ്ലിംഗ് ആയി. തമിഴിലെ കെവി മലയാളത്തിലെ ചെവിയായതുപോലെ തമിഴിലെ ചേരളം മലയാളത്തിൽ കേരളമായി എന്നാണ് കേരളവാണി പറയുന്നത്. എന്തായാലും കേരളം എന്നൊരു പേര് വന്നപ്പോ മലയാളം എന്ന ദേശനാമം മലയാളം എന്ന ഭാഷയായി.